ഹലോ ഹായ് വ്യൂസ്, ഞാൻ ഡോക്ടർ പൂജാസൻ. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഇഞ്ചി ലേഹ്യമാണ്. നമുക്ക് ആദ്യം തന്നെ ഇത് കരിപ്പൊട്ടി നന്നായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്ത കരിപ്പൊട്ടിയാണ് ഇവിടെ ഞാൻ മെൽറ്റ് ചെയ്തിരിക്കുകയാണ് ഈ കരിപ്പൊട്ടി. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി നീര് ചേർക്കുകയാണ്. ഇഞ്ചി ലേഹ്യമാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇഞ്ചി നീര് ഞാൻ ചേർക്കുകയാണ്. ഇഞ്ചി നീര് ചേർത്തുകൊണ്ട് ഇത് ഇളക്കി മിക്സ് ചെയ്യണം. ഇന്ന് ഇഞ്ചി ലേഹ്യമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇത് നല്ല ലേഹ്യ പരുവം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയാണിത്. തീ കുറച്ച് വയ്ക്കണം. അതിനുശേഷം നമ്മളെടുത്ത നീരിൽ ഇഞ്ചി സോളിഡ് പാർട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഇപ്പോൾ ഇത് ഏതാണ്ട് ലേഹ്യ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ കുമിൻ പൗഡർ, അതായത് ജീരകപ്പൊടി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതൊരു ഇളക്കണം. നന്നായിട്ട് തടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അതായത് 1 ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, അതായത് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുമിൻ പൗഡർ, അതായത് നമ്മുടെ ജീരകപ്പൊടി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ലേഹ്യത്തിനകത്ത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇത് കുട്ടികൾക്കും എല്ലാ വലിയവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യമാണ്. ഇത് നമുക്ക് സാധാരണയായിട്ട് ചുമ, കഫക്കെട്ട്, പനി ഇതിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നൊരു ലേഹ്യമാണ് ഇഞ്ചി ലേഹ്യം. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്തത്. കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ, ഒരു 100 ഗ്രാം വരുന്ന ഉള്ളൂ ക്വാണ്ടിറ്റി. അത് അത്രയും കരിപ്പൊട്ടി എടുത്തോളൂ. ബാക്കി ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി നീര് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടിയ ആ ഒരു സോളിഡ് പാർട്ട് ഖരപദാർത്ഥം എടുത്തിട്ടുണ്ട്. ചൂടാക്കി നമ്മളിനി ഇച്ചിരി നെയ്യും കൂടെ ഇതിന് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്ക് ആവും. അപ്പം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ നല്ല ഇതിൻ്റെ ലേഹ്യ പരുവാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നെയ്യ് ആഡ് ചെയ്തത്. അതിനുശേഷം ഇത് നല്ല ഒരു ലേഹ്യ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇഞ്ചി ലേഹ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണത്. നല്ല ലേഹ്യത്തിൻ്റെ പരുവത്തിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കായാലും വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഔഷധക്കൂട്ടാണ് ഈ ഇഞ്ചി ലേഹ്യം. അല്പം തേനും കൂടെ ചേർത്ത് നമുക്കിത് വേണമെങ്കിൽ സേവിക്കാവുന്നതാണ്. 1 ടീസ്പൂൺ രാവിലെയും വൈകുന്നേരവും സേവിക്കുന്നത് നന്നായിരിക്കും. താങ്ക് യു. അപ്പം നമുക്ക് ഈ ഇഞ്ചി ലേഹ്യം തേനിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് നല്ല കട്ടിക്കിരിക്കുന്ന ഒരു ഫോമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തേനിലൂടെ ചേർത്ത് ചാലിച്ച് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും രാവിലെയും വൈകിട്ടും ഓരോ ടീസ്പൂൺ വീതം കഴിക്കുന്ന ചുമ, കഫക്കെട്ട്, അതുപോലെ പനിക്കൊക്കെ വളരെ ഫലപ്രദമാണ് ഈ ഇഞ്ചി ലേഹ്യം. ഇതിപ്പോൾ നല്ല പരുവായിട്ടുണ്ട്.
ഇതേപോലെ ഒടിച്ചെടുക്കാൻ പറ്റുന്ന പരുവായിട്ടുണ്ട്. നമുക്ക് കഴിക്കാവുന്നതാണ്. താങ്ക് യു.